So welcome you all. So in this lecture we are going to discuss about differential current switch logic or DCSL, which is coming under clocked circuit design style. So this DCSL or differential current switch logic circuit is working under the principle of differential cascode voltage switch logic, and it will be reducing the internal node voltage swing. That is the main advantage in the case of this DCSL. That is, it will be working under the principle of differential cascode voltage switch logic circuit, and the internal node voltage swing will be reduced. So in comparison to other forms of clocked DCVS, I have already told it is coming under DCVS, that is differential cascode voltage switch logic. So in comparison to other forms of clocked DCVS, DCSL achieve better performance both in terms of power and speed by restricting the internal voltage swings in the entry. So in this case, DCSL circuit, we are having higher performance. Better performance means higher speed of operation, and also the power is also reduced. How it is reduced? Power is reduced and speed is increased by reducing the internal voltage swings in the entry. Entry illulla internal node voltage swing reduce cheyidondana ivide better performance um adu pole lower power dissipation um nammal achieve cheyunnu. So a DCVS implementation is done by using a static CMOS, a complementary pass transistor logic, and a differential pass transistor logic. So ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഒരു DCVS സർക്യൂട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഒരു സ്റ്റാറ്റിക് CMOS ഉണ്ടാവും, അവിടെ ഒരു കോംപ്ലിമെൻ്ററി പാസ് ട്രാൻസിസ്റ്റർ ലോജിക് ഉണ്ടാവും, പിന്നെ ഒരു ഡിഫറൻഷ്യൽ പാസ് ട്രാൻസിസ്റ്റർ ലോജിക് കൂടി ഉണ്ടാവും. സോ DCVS ഗേറ്റ്സ് ആർ ഹാവിംഗ് ഹൈ ഫാൻ ഇൻ, വിച്ച് ലീഡ്സ് ടു റിഡക്ഷൻ ഇൻ ലോജിക് ഡെപ്ത്. അതായത് നമുക്ക് കൂടുതൽ ലോജിക്, അതായത് നമുക്ക് ഈ ലോജിക്കൽ ഡെപ്ത്, അതായത് നമ്മുടെ ഒരു ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ലോജിക്കൽ ഡെപ്ത് നമുക്ക് കുറക്കാൻ പറ്റും, ബിക്കോസ് ഇറ്റ് ഈസ് ഹാവിംഗ് ഹൈ ഫാനിങ്. ഓക്കെ, ആൻഡ് ഓൾസോ ഹൈ സ്പീഡ് ആൻഡ് ക്യാപ്പബിലിറ്റി ഓഫ് ജനറേറ്റിംഗ് കംപ്ലീഷൻ സിഗ്നൽ ഫോർ ദ അസിങ്ക്രണസ് ഓപ്പറേഷൻ. സോ ഒരു അസിങ്ക്രണസ് ഓപ്പറേഷൻ വരുന്ന സമയത്ത് ഈ ഒരു DCVS സർക്യൂട്ടിന് എന്താ കൂടുതൽ ഫാൻ ഇൻ ഗേറ്റ്സ് ഉണ്ട്. സോ വി ക്യാൻ റെഡ്യൂസ് ദ ലോജിക്കൽ ഡെപ്ത് ആൻഡ് വി ക്യാൻ അച്ചീവ് ഹയർ സ്പീഡ് ഓഫ് ഓപ്പറേഷൻ. The salient features of this logic family are a very low voltage swing in internal nodes of NMOS transistor tree, and also an automatic lockout of inputs once the gate evaluation is completed. Gate evaluation complete cheyidhal automatic lockout is there, and also low internal voltage swing. These features directly translate into high fan in gates and low power consumption, the possibility of implementing logic function in new ways. So ee oru karanangal kondu thanne it is having low power consumption and possibility of implementing logic function in new ways. Then DCVS gates operate at all times with the ട്രൂ ആൻഡ് കോംപ്ലിമെൻ്ററി സിഗ്നൽസ്. അതായത് നമുക്ക് ഔട്ട്പുട്ടിൽ ട്രൂ സിഗ്നലും കിട്ടും, അതിൻ്റെ കോംപ്ലിമെൻ്ററി സിഗ്നലും കിട്ടും. ദ ഇവാലുവേഷൻ, നമുക്ക് പറയേണ്ടത് രണ്ട് ഫേസ് ആണുള്ളത് അല്ലേ, ഒന്ന് പ്രീചാർജ് ഫേസ് ആൻഡ് അതർ വൺ ഇസ് ഇവാലുവേഷൻ ഫേസ്. ഇവാലുവേഷൻ ഈസ് കാരീഡ് ഔട്ട് വിത്ത് കോംപ്ലിമെൻ്ററി NMOS ട്രാൻസിസ്റ്റർ ട്രീ കണക്റ്റഡ് ടു ട്രൂ ആൻഡ് കോംപ്ലിമെൻ്ററി ഔട്ട്പുട്സ് ഓഫ് ദ ഗേറ്റ്സ്. ഓക്കെ, സോ ഇവാലുവേഷൻ ഈസ് carried out with complementary NMOS transistor tree connected to true and complementary outputs of the gates. The design constraints for NMOS transistor tree is that for all input combination, at most and at least one path to ground exist from the one of the output node. അതായത് നമ്മൾ NMOS tree design ചെയ്യുന്ന സമയത്ത് we have to make sure that at least one combination is there where a path exists from ground to the output node.
output nodeൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് ഒരു പാത്ത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് വൺ കോമ്പിനേഷൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പ് വരുത്താം. ആൻഡ് ദിസ് ഈസ് ദ ഡി സി എസ് എൽ വൺ സർക്യൂട്ട്. അതായത് മൂന്ന് സർക്യൂട്ട് ഉണ്ട് നമുക്ക്. ദിസ് ഈസ് പ്രീ ചാർജ് ഹൈ. ദിസ് സർക്യൂട്ട് ഈസ് കോൾഡ് ആസ് പ്രീ ചാർജ് ഹൈ ഡി സി എസ് എൽ ആൻഡ് ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് ഡി സി എസ് എൽ വൺ. സോ എന്തൊക്കെയുണ്ട് ഈ ഒരു സർക്യൂട്ടിൽ നിന്ന് നോക്കാം. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എൻ എൻ ഇവാലുവേഷൻ ട്രീ. നോക്കുക, എൻ ഇവാലുവേഷൻ ട്രീസ് ദർ, ദെൻ എ ക്രോസ് കപ്പിൾഡ് ഇൻവേർട്ടർ പെയർ. എ ക്രോസ് കപ്പിൾഡ് ഇൻവേർട്ടർ പെയർ ഇവിടെ നിങ്ങൾക്ക് കാണാം, ടി ടു, ടി സിക്സ്, ടി ത്രീ ആൻഡ് ടി സെവൻ. ഇതാണ് ക്രോസ് കപ്പിൾഡ് ഇൻവേർട്ടർ പെയർ. ആൻഡ് പ്രീ ചാർജ് ട്രാൻസിസ്റ്റർ ടി വൺ ആൻഡ് ടി ഫോർ. ടി വൺ ആൻഡ് ടി ഫോർ പ്രീ ചാർജ് ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, ദെൻ ദ പ്രസൻസ് ഓഫ് ടി ഫൈവ് ആൻഡ് ടി എയ്റ്റ് ഈസ് വാട്ട് ഡിഫറൻഷിയേറ്റ്സ് ദിസ് ഗേറ്റ് ഫ്രം അതർ ഡി സി വി എസ് ലോജിക് ഗേറ്റ്സ്. ഈ ഒരു ടി ഫൈവും ടി എയ്റ്റും ആണ് മേജർ ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ് ഡി സി എസ് എൽ ഫ്രം അതർ ഡി സി വി എസ് ലോജിക് ഗേറ്റ്സ്. ടി ഫൈവും ടി എയ്റ്റും. ദ ഓപ്പറേഷൻ ഓഫ് ഗേറ്റ് സ്റ്റാർട്ട്സ് വിത്ത് ക്ലോക്ക് ലോ ആൻഡ് ഔട്ട്പുട്ട് നോഡ്സ് ക്യൂ ആൻഡ് ക്യൂ ബാർ ചാർജ്ഡ് ഹൈ. ഓപ്പറേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? വെൻ ക്ലോക്ക് ഇസ് ഈക്വൽ ടു ലോ, ദ ഔട്ട്പുട്ട് ക്യൂ ആൻഡ് ക്യൂ ബാർ ഹൈ. മീൻസ് അത് ഏത് സ്റ്റേറ്റ് ആയിരിക്കും? പ്രീ ചാർജ് സ്റ്റേറ്റ് ആയിരിക്കും അല്ലേ. എന്താണ് ക്യൂ? ലോയും ക്യൂവും ക്യൂ ബാറും ഹൈ. ഓക്കെ, ക്ലോക്ക് ലോയും ക്യൂ ബാറും ക്യൂവും ഹൈ ആയിരിക്കും ഇൻ ദ കേസ് ഓഫ് പ്രീ ചാർജ് ഹൈ. നൗ ദ സെക്കൻഡ് ഫേസ് ഈസ് ഇവാലുവേഷൻ ഫേസ്. ഇവാലുവേഷൻ ഫേസ് ബിഗിൻസ് വിത്ത് stable input to the entry and clock going high. We'll be having stable input to the entry transistors and also clock will be going high. Pre-charge state la endayirunnu clock low aayirunnu. Now evaluation state la clock high aavanam. Ee nmos tree ku stable inputs kittuvem aanu. Okay, so clock high switches T9 T10 T11 on. ക്ലോക്ക് ഹൈ ആവുന്ന സമയത്ത് നോക്കുക, ക്ലോക്ക് ഹൈ ആവുന്ന സമയത്ത് ടി നയൻ ടി ടെൻ ടി ഇലവൻ വിൽ ബി ഓൺ. വൈൽ ക്യൂ ആൻഡ് ക്യൂ ബാർ ബീങ് ഹൈ, ക്യൂ ക്യൂ ബാർ ഹൈ ആണല്ലേ പ്രീചാർജ് സ്റ്റേറ്റ് വന്നപ്പോൾ. വിച്ച് എൻഷുവർസ്, അതായത് ക്യൂ ക്യൂ ബാർ ഹൈ, ഈ ടി നയൻ ടി ടെൻ ടി ഇലവൻ ഓൺ ആണ്. സോ വിച്ച് എൻഷുവർസ് ദാറ്റ് ടി ഫൈവ് ടി സിക്സ് ടി സെവൻ ആൻഡ് ടി എയ്റ്റ് ഈസ് ഓൺ. വിച്ച് എൻഷുവർസ് ടി ഫൈവ് ടി സിക്സ് ടി സെവൻ ആൻഡ് ടി എയ്റ്റ് ആർ സ്വിച്ച് ഡൗൺ. അപ്പോൾ ഇത് സ്വിച്ച് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ എന്താ, ഈ ക്യൂവിനൊരു പാത്ത് കിട്ടി ഈ ടി ടെൻ വഴി ഗ്രൗണ്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യാൻ. ക്യൂ ബാറിന് ഒരു പാത്ത് കിട്ടി ഈ ടി ടെൻ എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ വഴി ഗ്രൗണ്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യാൻ. സോ ദ ഡിസ്ചാർജ് ഓഫ് ക്യൂ ആൻഡ് ക്യൂ ബാർ വിച്ച് ഇസ് നോട്ട് സിമെട്രിക്കൽ, അതായത് സെയിം ഡിസ്ചാർജ് അല്ല, സെയിം എമൗണ്ട് അല്ല, വോൾട്ടേജ് അല്ല ഡിസ്ചാർജ് ചെയ്യുന്നത് ക്യൂവും ക്യൂ ബാറും. സോ ഇറ്റ് ഈസ് എ അസിമെട്രിക്കൽ ഓർ നോട്ട് സിമെട്രിക്കൽ ഡിസ്ചാർജ്. സോ ദ ഡിസ്ചാർജ് ഓഫ് ക്യൂ ആൻഡ് ക്യൂ ബാർ ഇസ് നോട്ട് സിമെട്രിക്കൽ ബിക്കോസ് ദ എൻട്രി അഷ്യൂർസ് that one of the outputs say q have stronger path to the ground. Your entry it will ensure that one of the path having stronger discharge to the ground, let it be q. Q ennu parna pettana discharge avu q bar nakalo. Okay, so this causes q to fall faster than q bar. Q pettana discharge cheyile then q bar. The cross coupled inverter function as a sense amplifier and boost the output voltage differential in the right direction. This cross coupled inverter pair T2, T6, T3, T7, it will act as a sense amplifier. Okay. Once the inverter switch threshold is crossed by Q, inverter and the threshold ഈ ക്യൂ എന്ന് പറഞ്ഞാൽ ക്യൂ എന്താ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ആ ഒരു ഇൻവെർട്ടർ ത്രെഷോൾഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ എന്ത് സംഭവിക്കും? ദ ക്യൂ ബാർ വിൽ ബി സ്വിംഗിങ് ഹൈ. ക്യൂ ബാർ വിൽ ബി ഹൈ, അതായത് ക്യൂ ആദ്യം ഹൈ ആയിരുന്നു, ക്യൂ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇൻവെർട്ടർ ത്രെഷോൾഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ദിസ് ക്യൂ ബാർ വിൽ ബി അഗെയിൻ സ്വിംഗ് ടു ഹൈ. ക്യൂ ബാർ വിൽ ബി സ്വിംഗിങ് ടു ഹൈ. സോ ദ ലോ ഗോയിങ് ട്രാൻസിഷൻ ഓഫ് ക്യൂ, സോ ക്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഡിസ്കണക്ട്സ് ദ എൻട്രി ഫ്രം ക്യൂ ബാർ ബൈ പ്രോഗ്രസീവ്ലി കട്ടിങ് ദ ട്രാൻസിസ്റ്റർ ടി എയ്റ്റ്. ഇപ്പോൾ ക്യൂ കുറഞ്ഞു, ത്രെഷോൾഡ് വോൾട്ടേജിനെക്കാളും കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യൂ ബാർ ഹൈ ആവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ക്യൂ മൂലം എന്താവും, ഈ ഒരു ട്രാൻസിസ്റ്റർ ടി എയ്റ്റ് ഓഫ് ആവും. ട്രാൻസിസ്റ്റർ ടി എയ്റ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക,
ഈ ക്യൂബാറും എൻട്രിയും തമ്മിലുള്ള കണക്ഷൻ വിച്ഛേദിക്കും. സോ എ ലോ ഗോയിങ് ക്യൂബാർ വിൽ ബി ഡിസ്കണക്ടിങ് ക്യൂബാർ വിത്ത് ദ എൻമോസ് ട്രീ ബൈ കട്ടിങ് ദ ട്രാൻസിസ്റ്റർ ടി എയ്റ്റ് കട്ട് ചെയ്തുകൊണ്ട് എന്താണ് ഈ ക്യൂബാർ എൻമോസ് ട്രീ ഐസൊലേറ്റ് ചെയ്യും. സോ ദ റൈസിൻ നോഡ് ക്യൂബാർ ഈസ് ഐസൊലേറ്റഡ് ഫ്രം ദ എൻമോസ് ട്രീ. സോ ദിസ് ഈസ് ദ മെയിൻ പെക്യുലാരിറ്റി ഓഫ് ദിസ് ഡി സി എസ് എൽ. Because in the other DCVS circuit, the NMOS pull-down tree never disconnected from the output. Okay, NMOS pull-down tree is never disconnected from the output. So, ഇതുകൊണ്ടാണ് here we are having lower voltage swing. So, DCSL charges the internal node voltages to much smaller value, which is order of 1 volt. Okay, so the gate comes to the rest when the state Q is low and Q bar is high. Q low ആയിരിക്കും കാരണം Q completely discharge ചെയ്തു പോവാണ്. Q bar എന്താ, Q bar will be swinging to high when the Q എന്താ threshold വോൾട്ടേജിനെക്കാളും കുറഞ്ഞു കഴിഞ്ഞാൽ. സോ Q bar will be swinging to high. So gate comes to rest when Q bar is high and Q is low. The T12 may be required. T12 നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം ടു പ്രിവെന്റ് ദ ചാർജ് ബിൽഡ് അപ്പ് ഓൺ ഇന്റേണൽ നോഡ്സ് ഓഫ് ദ ഗേറ്റ്. ഇന്റേണൽ നോഡ്സ് ഓഫ് ദ ഗേറ്റിനെ ചാർജ് ബിൽഡപ്പ് ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ T12 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ യൂസ് ചെയ്യാം. സോ ഓൺ കംപ്ലീഷൻ ഓഫ് ദ ഇവാലുവേഷൻ ദ ഫാക്ട് ഇസ് ദാറ്റ് ഹൈ ഔട്ട്പുട്ട് ക്യൂബാർ ഇസ് ഡിസ്കണക്റ്റഡ് ഫ്രം ദ എൻട്രി അഷ്യൂർസ് ദാറ്റ് ഫർദർ ചേഞ്ചസ് ഇൻ ദ ഇൻപുട്ട് ഡു നോട്ട് പ്രൊപ്പഗേറ്റ് ടു ദ ഔട്ട്പുട്ട്. ഓക്കെ, അപ്പൊ ഇതെന്താ, ക്യൂബാർ ഡിസ്കണക്ട് ചെയ്യുകയും ചെയ്തു, എന്താ ക്യൂ ലോ ആണ്. സോ ആ ഒരു കേസിൽ എന്താ, എൻമോസ് ട്രീ ഇസ് ഡിസ്കണക്റ്റഡ് ഫ്രം ദ ക്യൂബാർ. സോ ദർ വിൽ ബി ഇഫ് എനി ചേഞ്ച് ഇൻ ഇൻപുട്ട് ഇറ്റ് വിൽ നോട്ട് ഒക്കർ ഇൻ ദ ഔട്ട്പുട്ട്. അതാണ് ലോക്ക് ഔട്ട് എന്നാണ്, ഓട്ടോമാറ്റിക് ലോക്ക് ഔട്ട് വൺസ് ഇവാലുവേഷൻ ഫേസ് ഇസ് കംപ്ലീറ്റഡ്. സോ വൺ ഓഫ് ദ പാർട്ട് ഹാവ് സ്ട്രോങ്ങർ പുൾ ഡൗൺ ടു ദ അതർ അലോസ് ഡി സി എസ് എൽ ഗേറ്റ് ടു ഇവാലുവേറ്റ് ഇറ്റ്സ് ഇൻപുട്ട്. Okay, on completion of evaluation, no static current path between VCC to ground exists. Evaluation kainyan sheshanda, there is no static path between VCC and ground, so power dissipation is reduced. So this is the second figure, means this is a pre-charge low DCSL. Nerathe nammal kandathu pre-charge high DCSL aanu. So this is also called as DCSL2. So this circuit DCSL gate with outputs which are charged low. ഇവിടെയുള്ള പ്രീ ചാർജ് ഫേസിൽ ഔട്ട്പുട്ട് വിൽ ബി ചാർജ് ലോ. നോക്കാം എങ്ങനെയാണ് സർക്യൂട്ട് എന്നുള്ളത്. ദ ഗേറ്റ് ഇമ്പോസസ് എ ലോവർ ക്ലോക്ക് ലോഡ് ആൻഡ് ഹാസ് ഡിസ് അഡ്വാൻറ്റേജസ് ഓഫ് ജനറേറ്റിംഗ് കംപ്ലീഷൻ സിഗ്നൽസ്. ഓക്കെ, സോ ദിസ് സർക്യൂട്ട് ഓർ ദിസ് ഗേറ്റ് വിൽ ബി ഇമ്പോസിങ് എ ലോവർ ക്ലോക്ക് ലോഡ്. പ്രീചാർജ് ഫേസ് ലോവർ ക്ലോക്ക് ലോഡ് ആയിരിക്കും ആൻഡ് ഇറ്റ് വിൽ ബി ജനറേറ്റിംഗ് എ കംപ്ലീഷൻ സിഗ്നൽ. ഒരു കംപ്ലീഷൻ സിഗ്നൽ ഡൺ ഇറ്റ് വിൽ ബി ജനറേറ്റിംഗ്. സോ ദിസ് സർക്യൂട്ട് ഈസ് ഇൻ പ്രീചാർജ് സ്റ്റേറ്റ് വിത്ത് ക്യൂ ആൻഡ് ക്യൂ ബാർ ലോ ആൻഡ് ദ ക്ലോക്ക് ഈസ് ഹൈ. ക്യൂവും ക്യൂ ബാറും ലോ ആയിരിക്കും, ക്ലോക്ക് ഹൈ ആയിരിക്കും. സോ ആ ഒരു കേസിലാണ് ഇവിടെ പ്രീചാർജ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നേരത്തെ ഉള്ള പോലെയല്ല, ഇവിടെ എന്താ ക്ലോക്ക് ഹൈ ആയിരിക്കും, ക്യൂവും ക്യൂ ബാറും ലോ ആയിരിക്കും. ആൻഡ് ദ സർക്യൂട്ട് ഇവാലുവേറ്റ് വിത്ത് ക്ലോക്ക് ഗോയിങ് ലോ. ക്ലോക്ക് ലോ ആവുന്ന സമയത്താണ് ഇവിടെ സർക്യൂട്ട് വിൽ ബി ഗോയിങ് ടു ഇവാലുവേഷൻ ഫേസ്. ദ ഗേറ്റ് ഔട്ട്പുട്ട്സ് ആർ ഇനീഷ്യലി ലോ. അതായത് പ്രീചാർജ് ഫേസിൽ ഗേറ്റ് ഔട്ട്പുട്ട് ക്യൂവും ക്യൂ ബാറും ലോ ആണ്. The NMOS evaluation tree is disconnected from the outputs by transistor T5 and T8. Our case, transistor T5, T8 moolam ee NMOS tree yum ee gate outputum thammil disconnected aanu. The circuit enters to the evaluation mode with the clock going low. When clock is going low, നേരത്തെ ഹൈ ആവുന്ന സമയത്താണ് പ്രീചാർജ് സ്റ്റേറ്റ് അല്ലേ. ആ ഒരു കേസിൽ എന്താ, ഈ എൻമോസ് ട്രീയും ഔട്ട്പുട്ടും തമ്മിൽ ഡിസ്കണക്റ്റേറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നൗ ക്ലോക്ക് ലോ ആവുന്ന സമയത്ത് ദ സർക്യൂട്ട് ഗോസ് ടു ദ ഇവാലുവേഷൻ മോഡ്. ഓക്കെ, ഇവാലുവേഷൻ മോഡിലേക്ക് സർക്യൂട്ട് പോകുന്നു. ദ ഇവാലുവേഷൻ സ്റ്റാർട്ട്സ് ഓൺലി ആഫ്റ്റർ ദ ഔട്ട്പുട്ട് ഹാവ് ക്രോസ് ദ പി ടി എൻ ദ പ്രൊപ്പഗേഷൻ ഡിലേ ഡിഗ്രേഡസ്. ഓക്കെ, സോ ദ ഇവാലുവേഷൻ ഫേസ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വെൻ ദ ഔട്ട്പുട്ട് ഹാവ് ക്രോസ്ഡ് വി ടി എൻ. ഔട്ട്പുട്ട് വി ടി എൻ ക്രോസ് ചെയ്ത സമയത്താണ് ഇവാലുവേഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആൻഡ് ദ പ്രൊപ്പഗേഷൻ ഡിലേ കുറയും.
സോ അതുകൊണ്ട് തന്നെ പ്രൊപ്പഗേഷൻ ഡിലേ കുറയും. സോ ഇറ്റ് ഈസ് ഹാവിംഗ് ബെറ്റർ റൈസ് ടൈം ആസ് വെൽ ആസ് ലോവർ പവർ കൺസംഷൻ. ബെറ്റർ റൈസ് ടൈം ഉണ്ട്, അതുപോലെ തന്നെ ലോവർ പവർ കൺസംഷൻ ആണ്. നൗ ദിസ് ഈസ് ദ DCSL-2. ഓക്കെ, DCSL-2 ആണ് ഇവിടെ നമ്മൾ കണ്ടത്. സോ ഈ ഒരു കേസിൽ എന്താ, പ്രീചാർജ് ലോ ആണ് അല്ലെ. പ്രീചാർജ് ഫേസിൽ ഔട്ട്പുട്ട് എന്തായിരിക്കും, ക്യൂവും ക്യൂ ബാർ ലോ ആയിരിക്കും, ക്ലോക്ക് വിൽ ബി ഹൈ. ഇവാലുവേഷൻ ഫേസ് എന്ന് പറഞ്ഞാൽ ക്ലോക്ക് ലോ ആവുന്ന സമയത്താണ് ഇവാലുവേഷൻ ഫേസ് വരിക. സോ ദിസ് ഈസ് പ്രീചാർജ് ലോ DCSL, സെക്കൻഡ് സർക്യൂട്ട് ഇൻ DCSL. നൗ റീഡിസൈൻഡ് സർക്യൂട്ട് ടോപ്പോളജി വിച്ച് ഇസ് ഷോൺ ഹിയർ, ഇറ്റ് ഈസ് DCSL-3, മീൻസ് എൻ ഇംപ്രൂവ്ഡ് പ്രീചാർജ് ലോ DCSL ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ ദിസ് സർക്യൂട്ട് ഈസ് റീഡിസൈൻഡ് ഫോർ ഗെറ്റിംഗ് ബെറ്റർ സ്പീഡ് ക്യാരക്ടറിസ്റ്റിക്സ്. സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് വി ഹാവ് റീഡിസൈൻഡ് ദ സർക്യൂട്ട് ടോപ്പോളജി DCSL-2 ആൻഡ് വി മെയ്ഡ് DCSL-3. സോ ദ ഇംപ്രൂവ്മെന്റ് ഈസ് ഒബ്ടെയിൻഡ് ബൈ റിമൂവിംഗ് ദ പുൾ ഡൗൺ ട്രാൻസിസ്റ്റേഴ്സ് T9 and T10 ട്രാൻസിസ്റ്റർ റീപ്ലേസ് ചെയ്തിട്ട് ഇറ്റ് ഈസ് റീപ്ലേസ്ഡ് ബൈ എ സിംഗിൾ ട്രാൻസിസ്റ്റർ T9. നോക്കുക, ഇവിടെ T9 T10 ട്രാൻസിസ്റ്റർ ഉണ്ട് അല്ലേ ഈ DCSL-2. ആ ഒരു ട്രാൻസിസ്റ്റർ നമ്മൾ ഒരു സിംഗിൾ T9 ട്രാൻസിസ്റ്റർ കൊണ്ട് റീപ്ലേസ് ചെയ്തു. സോ ദാറ്റ് വി ക്യാൻ ഇംപ്രൂവ് ദ സ്പീഡ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ DCSL-2. അവിടെ നിങ്ങൾ നോക്കുക, T9 ഉണ്ടായിരുന്നു, T10 ഉണ്ടായിരുന്നു. ഓക്കെ, സോ ആ ഒരു T9 T10 നമ്മൾ റീപ്ലേസ് ചെയ്തു. അതിനു പകരം എന്താ, നമ്മൾ ഒരു സിംഗിൾ T9 ട്രാൻസിസ്റ്റർ കൊടുക്കുകയാണുണ്ട്. ഓക്കെ, സോ ഇവിടെയും നമ്മൾ ഡൺ എന്ന് പറഞ്ഞ കംപ്ലീഷൻ സിഗ്നൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. സോ ദ ഗേറ്റ് ഓപ്പറേഷൻ സ്റ്റാർട്ട്സ് വിത്ത് ക്ലോക്ക് ഹൈ. ക്ലോക്ക് ഹൈ കൊടുക്കുന്ന സമയത്താണ് ഗേറ്റ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. T9 ഓൺ വിച്ച് മേക്സ് T9 ഓൺ, അതായത് ക്ലോക്ക് ഹൈ കൊടുക്കുന്ന സമയത്ത് T9 വിൽ ബി ഓൺ ആൻഡ് Q and Q bar is equalized at that time. And this causes the transistors T5, T6, T7 and T8 to have their gate chains connected. T5, T6, T7 and T8 have their gate chains connected. Hence, Q and Q bar discharges to a voltage that is VTN or lower through the transistor T6 and T7. So, our case, Q high on some of the time, here we look at Q and Q bar path gatti, edha, ground lake discharge. That is T6 varium, T7 varium. So, T6 varium, T7 varium, here Q and Q bar discharge in ground lake. Okay? To a voltage that is VTN or lower through the transistor T6 and T7. Either Q bar and discharge in to a voltage that is VTN. Threshold voltage like Q and Q bar and discharge in or lower. That is threshold voltage through the transistor T6 and T7. So, limiting the voltage discharge to VTN lowers the power dissipation. So, here we are limiting the voltage to a level VTN or lowers. Okay, so our adu kondu enne ivide endu sambhavikkum, it will be lowering the power dissipation ivide korayum. The performance as compared to DCSL-2 improves marginally because of smaller voltage swing needed at the output. Ivide endha ഔട്ട്പുട്ടിൽ നമുക്ക് വേണ്ടത് എന്താ, സ്മോളർ വോൾട്ടേജ് സ്വിംഗ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള DCSL-3 പെർഫോമൻസ് വിൽ ബി ഇംപ്രൂവ്ഡ്, സ്പീഡ് ഓഫ് ഓപ്പറേഷൻ വിൽ ബി ഇംപ്രൂവ്ഡ്. ഓക്കെ, സോ ദിസ് ഈസ് അബൌട്ട് DCSL-3 ഓർ ഇംപ്രൂവ്ഡ് പ്രീചാർജ് ലോ സർക്യൂട്ട്. ഓക്കെ, സോ വിത്ത് ദിസ് we are concluding the topic DCSL, that is differential current switch logic. So main advantage endana, idu ivdeyulla main advantage, low internal voltage swing aayirikkum, adu pole better power dissipation and better power delay product aayirikkum in the case of DCSL. So DCSL-1 nammal kandu, DCSL-2 kandu, now DCSL-3, an improved pre-charge law. Okay, thank you.